കാർമൽ ബ്ലേസ് വചനവിചിന്തനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഒരാളെ ലോക പ്രശസ്തൻ എന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ കീർത്തി ലോകത്തിന്റെ നാല് കോണുകളിലും ചെന്നെത്തിയിരിക്കണം. വിശുദ്ധ മർക്കൂസ് സുവിശേഷകൻ തന്റെ വചനത്തിലൂടെ അപ്രകാരമുള്ള ഒരു ലോക പ്രശസ്തനെ തെളിവ് സഹിതം നമുക്ക് മുൻപിൽ വരച്ചു കാണിക്കുകയാണ്. അത് മറ്റാരുമല്ല പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു തന്നെയാണ്. ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വിശുദ്ധ മർക്കൂസിന്റെ സുവിശേഷം 3:8 നാം ഇപ്രകാരം വായിക്കുന്നു. യൂദ, ജെറൂസലേം, ഇദുമയ എന്നിവിടങ്ങളിൽ നിന്നും യോർദാന്റെ മറുകരയിൽ നിന്നും തൈർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവന്റെ പ്രവൃത്തികളെ കുറിച്ച് കേട്ട് അവന്റെ അടുത്തെത്തി. ഭൂമിശാസ്ത്രപരമായി നാം നോക്കുമ്പോൾ ഈ ഇടങ്ങളെല്ലാം തന്നെ നാല് കോണുകളാണ്. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. ഇവിടെ സുവിശേഷകൻ നമ്മോട് പറയുകയാണ്, ഇത് ഒരു സൂചനയാണ്. നടക്കുവാൻ പോകുന്ന, വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു സൂചന. ജീവിച്ചിരുന്നപ്പോൾ തന്നിലേക്ക് ആകർഷിക്കപ്പെട്ടവരെക്കാൾ അധികമായി താൻ മരണപ്പെട്ടു കഴിയുമ്പോൾ തന്നിലേക്ക് അനേകർ ആകർഷിക്കപ്പെടും എന്ന് യേശു ക്രിസ്തു പറഞ്ഞതിന്റെ ഒരു സൂചന. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 12:32 നാം ഇപ്രകാരം വായിക്കുന്നു. ഞാൻ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ക്രിസ്തു അനുയായികൾ, സുവിശേഷം പ്രസംഗിക്കുന്നവർ, സുവിശേഷം ജീവിക്കുന്നവർ എന്നിവരുടെ മനസ്സിൽ മാനുഷികമായി ഉടലെടുക്കാവുന്ന ഒരു സംശയമാണ്. ഈ കാലഘട്ടത്തിലും ഈശോയിലേക്ക് ആകർഷിക്കപ്പെട്ട് കടന്നു വരുന്നവരുടെ എണ്ണം എപ്രകാരം സാധ്യമാകും എന്നുള്ളത്. ഓപ്പൺ ഡോർ എന്ന അന്തർദേശീയ എൻ ജി ഒ അവരുടെ 2021 വേൾഡ് വാച്ച് ലിസ്റ്റ് സർവേ പ്രകാരം ക്രൈസ്തവ മത പീഡനങ്ങളെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ഓരോ ദിവസവും 13 ക്രിസ്ത്യാനികൾ ലോകത്തിന്റെ ഓരോ കോണുകളിലും ക്രിസ്തുവിന്ന നാമത്തിനു വേണ്ടി, വിശ്വാസത്തിനു വേണ്ടി കൊല്ലപ്പെടുന്നുണ്ട് എന്ന്. 12 ദേവാലയങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണത്തിന് ഇരയാക്കപ്പെടുന്നു എന്ന്. മതേതര രാജ്യമെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തും മതപീഡനങ്ങൾ അന്യമല്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ കൊല്ലം ഡൽഹിയിലും കർണാടകയിലും ക്രൈസ്തവർക്കെതിരെയും ദേവാലയങ്ങൾക്കെതിരെയും നടന്ന ആക്രമണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെയാണ് യേശുവെന്ന നാമത്തിന്റെ ശക്തിയും ആകർഷണത്വവും നാം തിരിച്ചറിയേണ്ടത്. കൊടൂരമായ പീഡനങ്ങളിലും സഹനങ്ങളിലും യേശുവെന്ന നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. യേശുവെന്ന നാമത്തിനു വേണ്ടി സ്വന്തം ജീവൻ ത്യാഗം ചെയ്യുവാനും യേശുവെന്ന നാമത്തെ പ്രഘോഷിക്കുന്നതിനായി തങ്ങളുടെ ജീവിതം മുഴുവനായി സമർപ്പിക്കുന്നതിനായി ഇറങ്ങിത്തിരിക്കുന്നവരുടെ എണ്ണവും ഇന്ന് വളരെയധികം കൂടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഞെരുക്കങ്ങൾക്കിടയിലും പീഡനങ്ങൾക്കിടയിലും യേശുവെന്ന നാമത്തിന് പിന്നാലെ പോകുവാൻ ഇത്രയും പേർ തിടുക്കം കൂട്ടുന്നത്? പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഉത്തരം ഒന്ന് മാത്രമേയുള്ളൂ. യേശുവെന്ന നാമത്തിന്റെ കാന്തിക ശക്തി, അത് ഒന്നു മാത്രമാണ് ഓരോരുത്തരെയും യേശുവെന്ന ആ സത്യത്തിലേക്ക് അടുപ്പിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനം 4:12 നാം ഇപ്രകാരം വായിക്കുന്നു. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. തിരുസഭ യേശുവെന്ന നാമത്തിന്റെ പുകഴ്ചയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഈ ജനുവരി മാസത്തിൽ യേശുനാമത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സുവിശേഷകൻ. സുവിശേഷകന്റെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാം ഭാഗം പ്രായോഗിക തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഒരു ആഹ്വാനവുമായിട്ടാണ് സുവിശേഷകൻ കടന്നു വരുന്നത്. അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്ന മനോഹരമായ രംഗം ഇവിടെ ഈശോ നമ്മോട് പറയുകയാണ്. ഓരോ ക്രിസ്തു അനുയായികളും മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. എപ്രകാരമാണ് പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനിക്ക്, ക്രിസ്തു അനുയായിക്ക് മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് ജീവിക്കുവാൻ സാധിക്കുക? ചന്തസ്ഥലത്തു നിന്നും കടൽ തീരത്തു നിന്നും ചുങ്കസ്ഥലത്തു നിന്നും വിളിച്ചവരെ അവൻ മലമുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് അവരെ മാറ്റി നിർത്തുകയായിരുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 3:13 നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ മലമുകളിലേക്ക് കയറി
തനിക്ക് ഇഷ്ടമുള്ളവരെ മലമുകളിലേക്ക് വിളിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു അനുയായികൾ ക്രിസ്തുവിനോടൊപ്പം വേറിട്ട് ജീവിക്കുവാൻ വിളിക്കപ്പെട്ട ജീവിതങ്ങളാണ്. ചില ക്രൈസ്തവരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് അപ്രകാരം ചെയ്തുകൂടാ എന്ന്. എന്നാൽ വചനം നമ്മോട് പറയുകയാണ് പ്രിയപ്പെട്ടവരെ, പുറപ്പാട് 23:2 ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത്. ക്രിസ്തു അനുയായികൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യരുത്. ഉദാഹരണത്തിന്, ഗർഭിണിയായ ഒരു സ്ത്രീയോട് നാം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, സൂക്ഷിക്കണേ, എല്ലാവരും ചെയ്യുന്നത് പോലെ ഒന്നും നീ ചെയ്തേക്കരുത്. എല്ലാവരെയും പോലെ അല്ല നീ, നിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞു വളരുന്നുണ്ട്. എല്ലാവരും ചാടുന്ന പോലെ നീ ചാടരുത്. കർത്താവിനെ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും വഹിക്കുന്നവരാണ് ഓരോ ക്രിസ്തു അനുയായികളും ക്രിസ്ത്യാനികളും. അപ്രകാരമുള്ള ഓരോ ക്രിസ്തു അനുയായികളും വേറിട്ടുള്ള ഒരു ജീവിതം കാഴ്ചവെക്കണമെന്ന് സുവിശേഷകൻ സ്നേഹത്തോടെ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. വേറിട്ട് ജീവിക്കുവാൻ എപ്രകാരമാണ് ഒരു ക്രിസ്തു അനുയായിക്ക് സാധിക്കുക എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകാം. വേറിട്ട് ജീവിക്കുന്നതിനായി രണ്ട് കാര്യങ്ങൾ സുവിശേഷകൻ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. കൂടെയായിരിക്കുക, അയക്കപ്പെടുക. കൂടെയായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും പറഞ്ഞു വിടുവാൻ ആഗ്രഹിക്കുന്നു. എന്തൊരു വിരോധാഭാസമാണിത് പ്രിയപ്പെട്ടവരെ. ഒരേ സമയം കൂടെയായിരിക്കുകയും എന്നാൽ അതേ സമയം നമ്മെ പറഞ്ഞു വിടുകയും ചെയ്യുന്ന ഒരു തമ്പുരൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ, നാം എല്ലാവരും നമ്മുടെ മാതാപിതാക്കന്മാരെ ഒത്തിരി സ്നേഹിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ കഴിവും സമ്പത്തും നമുക്ക് ഏറി വരുമ്പോൾ പലപ്പോഴും നമ്മുടെ മാതാപിതാക്കന്മാർ നമുക്ക് ഒരു ഭാരമായി തീരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ വൃദ്ധസദനങ്ങൾ കൂണുകൾ പോലെ അനുദിനം മുളച്ചു പൊന്തുന്നത്. അപ്പച്ചനും അമ്മച്ചിയും എപ്പോഴും എന്റെ കൂടെ തന്നെ വേണം. എന്നാൽ നിങ്ങളുടെ സുഖത്തിനും സമാധാനത്തിനും നിങ്ങൾക്ക് നല്ലത് വൃദ്ധസദനമാണ്. എപ്രകാരമാണ് മക്കൾക്ക് മാതാപിതാക്കളോട് ഇങ്ങനെ പറയുവാൻ സാധിക്കുക? മാതാപിതാക്കൾ തങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതേ മക്കൾ തന്നെ അവരെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുചെന്ന് ആക്കുവാൻ തിടുക്കം കൂട്ടുന്നു. എന്നാൽ അവരോട് പറയുന്നതോ, നിങ്ങളെ ഞങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം എന്ന്. ഒരേ സമയം കൂടെ ആയിരിക്കണമെന്ന് പറയുകയും അതേസമയം അവരെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന മക്കളുള്ള ഈ കാലഘട്ടത്തിൽ കൂടെയായിരിക്കുക, അയക്കപ്പെടുക എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ പരസ്പര വിരുദ്ധമായി മാനുഷിക കണ്ണുകൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഈ രണ്ട് കാര്യങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ക്രിസ്തു അനുയായി ജീവിക്കണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ശിഷ്യത്വം അഥവാ ക്രിസ്തുവിന്റെ അനുയായിയായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെ സമന്വയിപ്പിച്ച് ജീവിക്കണമെന്നാണ് ആ നല്ല തമ്പുരാൻ നമ്മോട് പറഞ്ഞു തരുന്നത്. അവനോട് കൂടെയായിരുന്നു കൊണ്ട് നമ്മുടെ സമയവും കഴിവും സമ്പത്തും അവന് വേണ്ടി അവനെ പ്രഘോഷിക്കുവാൻ മറ്റുള്ളവരിലേക്ക് അവനെ പകർന്നു കൊടുക്കുവാൻ നാം ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഇതിന്റെ പൊരുൾ. ഒരു പുരുഷായുസോളം ചെയ്തു തീർക്കാവുന്നതിൽ അധികം നന്മകൾ നാടിനും കേരള സഭയ്ക്കും സമ്മാനിച്ച വിശുദ്ധ ചാവറപിതാവും നമ്മോട് പറയുന്നത് ഇത് തന്നെയാണ്. ദിവ്യകാരുണ്യ സന്നിധിയിൽ മണിക്കൂറുകളോളം ചിലവഴിച്ച ആ നിമിഷങ്ങളായിരുന്നു ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി അദ്ദേഹത്തെ പൂർണമായും സമർപ്പിക്കുവാനും പതിതരിലും പാവപ്പെട്ടവരിലും ദൈവത്തെ കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുവാൻ ഇറങ്ങിച്ചെല്ലുവാൻ വിശുദ്ധ ചാവറയച്ചനെ പ്രേരിപ്പിച്ച ചാലകശക്തി. ഓരോ വിശുദ്ധരുടെയും ജീവിതത്തിൽ ദൈവസ്നേഹത്തെ കുറിച്ചുള്ള അടങ്ങാത്ത തീ അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അത് ഒന്നു മാത്രമായിരുന്നു പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത്. കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസയും കുഷ്ഠരോഗികളുടെ ഇടയിൽ ദൈവത്തെ കണ്ട വിശുദ്ധ ഡാമിയനും രണ്ടാം ക്രിസ്തുവെന്ന് നാം വിശേഷിപ്പിക്കുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും, അങ്ങനെ ഓരോ വിശുദ്ധരും നമുക്ക് പറഞ്ഞു തരുന്നത് ഈ രണ്ട് കാര്യങ്ങൾ, കൂടെയായിരിക്കുക, അയക്കപ്പെടുക എന്നുള്ളത് ഒന്ന് മാത്രമാണ്. വിശുദ്ധ യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷം
പതിനഞ്ചാം അധ്യായം നാലാം തിരുവചനം നാം ഇപ്രകാരം വായിക്കുന്നു. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശാഖയ്ക്കാണ് പ്രിയപ്പെട്ടവരെ കൂടുതൽ ഫലം ചൂടുവാനാകുക. തായ്തണ്ടാകുന്ന ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തിയും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, അവരുടെ കുടുംബ ജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ ഒരുപാട് ഫലങ്ങൾ ചൂടുമെന്ന് സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കുടുംബ വർഷത്തിലൂടെ നാം കടന്നു പോകുന്ന ഈ വേളയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ അടിത്തറ എപ്രകാരം ഉള്ളതാണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തിന്റെ മായകളിലൂടെ കടന്നു പോകുന്ന ഒരു പാഴ്വഞ്ചിയാണോ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം? നമ്മുടെ ഹിതങ്ങൾ മാത്രം നിറവേറ്റിക്കൊണ്ട് ദൈവഹിതവും പരിശുദ്ധാത്മാവിന്റെ ശക്തിയും തിരിച്ചറിയാതെ ജീവിക്കുന്ന ജീവിതങ്ങളായി നാം മാറിപ്പോകുന്നുണ്ട്. നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. രോഗങ്ങൾ വരുമ്പോഴും ദുരിതങ്ങൾ വരുമ്പോഴും മാത്രം ദൈവത്തെ ആശ്രയിക്കുന്നവരാകാതെ എന്നും എപ്പോഴും അവനിലുള്ള വിശ്വാസത്തിലൂടെ അവനെ സ്നേഹിച്ചുകൊണ്ട് അവനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന ജീവിതങ്ങളായി കൂടെയായിരുന്നു കൊണ്ട് അയക്കപ്പെടുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ അവിടെ നിന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 16:31 കർത്താവായ യേശുവിനെ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.